தேவாமிருதம். தேவாமிருதத்திலேனி வாஸ்து சாஸ்திரம். தேவாமிருதம் വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് നിരവധി സംശയങ്ങൾ ദൂരീകരിച്ചു തരുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പോകാം. ബഹുമാനമുള്ള ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ ബാംഗ്ലൂരിൽ നിന്നും ആണ് കത്തെഴുതുന്നത്. 1200 സ്ക്വയർ ഫീറ്റിൽ ഒരു വില്ല ഇവിടെ ഞാൻ വാങ്ങി, അതിൽ താമസമായി. അതിൽ പിന്നെ ആകെ തൊഴിൽ പ്രശ്നങ്ങളൊക്കെയാണ്. കൂടാതെ ദാമ്പത്യപരമായ നിരന്തരം പ്രശ്നങ്ങളും കലഹങ്ങളും. ഭാര്യ പിണങ്ങിപ്പോയി. എനിക്കൊരു കുട്ടിയാണുള്ളത്. മാനസികമായ ഒരു സ്വസ്ഥതയും ജീവിതത്തിലില്ല. ഇത് വാങ്ങുന്നതിന് മുമ്പ് ഇത്തരം പ്രശ്നങ്ങളൊന്നും കാര്യമായി ഇല്ലായിരുന്നു. പ്രത്യേകിച്ചും സാമ്പത്തിക അവസ്ഥ. ഇപ്പോൾ സാമ്പത്തികമായ ആകെ പ്രയാസത്തിലാണ്. ഇത് സ്ഥലത്തിൻ്റെ വീടിൻ്റെ ദോഷം കൊണ്ടാണോ എന്ന് ദയവായി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഇത് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് പണ്ട് ഇതിനകത്ത് വീടുണ്ടായിരുന്നതാണ്. അത് കാലക്രമേണയൊക്കെ പോയത ശേഷം ഇവർ കൈമറിഞ്ഞ് ഇവർക്ക് വന്ന വസ്തുവാണിത്. അപ്പോൾ അതിലാണ് ഇവർ വീട് വെച്ചിരിക്കുന്നത്. കാരണം ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇത് നമ്മൾ ആര് ഇതിനകത്ത് താമസിച്ചാലും അതേ നാൾ കഴിയുന്നതിന് മുമ്പ് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമാകാനും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാഹചര്യം ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു കർമ്മിയെക്കൊണ്ട് അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്യിപ്പിക്കുമ്പം ആ ഒരു വിഷയം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ, ഇത് ഒരു 750 സ്ക്വയർ ഫീറ്റ് 800 സ്ക്വയർ ഫീറ്റ് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ബാംഗ്ലൂരിൽ പലപ്പോഴും. അപ്പോൾ ഇവർക്ക് മിറ്റോ ഒന്നും ഇവരങ്ങനെ സാധാരണ നോക്കാറില്ല. അപ്പം ഇവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമോ, അല്ലെങ്കിൽ ടോയ്ലറ്റൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 70 സെൻറ്റിമീറ്റർ മാത്രമേ ഇതിൻ്റെ സൈഡിലെ നമുക്ക് അളവുകളൊക്കെ കാണത്തുള്ളൂ. ഇവരവിടം കൂടെ ചേർത്തെടുത്തിട്ട് ചിലപ്പം ഒരു വർക്ക് ഏരിയയോ അല്ലെങ്കിൽ ഒരു ബാത്റൂമോ ഒക്കെ കൂട്ടിയെടുക്കുന്നതായിട്ട് എനിക്ക് വരുന്ന പല പ്ലാനുകളും ഞാൻ കാണാറുണ്ട്. ഇവരുടെ പ്ലാൻ എടുക്കുമ്പോഴും ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇവർ മതിലിലോട്ട് ചേർത്തെടുത്തിരിക്കുകയാണ്. കാരണം മതിലിലോട്ട് നമ്മൾ ചേർത്തെടുത്ത് കഴിയുമ്പം വെളിയിൽ നിന്നുള്ള ദോഷം കൂടി വീടിനകത്തേക്ക് കടന്നു വരുന്നതിന് അത് കാരണമായി തീരും. അത് തന്നെയല്ല, ഒരു വീടെടുക്കുമ്പം വീടിൻ്റെ 4 സൈഡും നമുക്ക് നടക്കുവാനുള്ള സ്പേസ് വേണം. നടക്കുവാനുള്ള സ്പേസ് എന്ന് പറയുമ്പം അത് വാസ്തുവിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് എത്ര സ്പേസ് വിടണോ, അത് ഓരോ 10 സെൻറ്റ് പ്ലോട്ടാണെങ്കിൽ അതിന് വിടേണ്ട ഒരു അളവുണ്ട്, 5 സെൻറ്റ് പ്ലോട്ടാണെങ്കിൽ അതിന് വിടേണ്ട അളവുണ്ട്. ഓരോ പ്ലോട്ട് അനുസരിച്ച് എത്ര സ്പേസ് വിടണമെന്ന് കണക്ക് കൂട്ടിയിട്ടായിരിക്കും നമ്മളൊരു വീട് പ്ലാൻ ചെയ്യുന്നത്. ഇവർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇത് കൂട്ടിയെടുക്കുമ്പം ആ ഭാഗത്ത് ഭേദമാകും. ആ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളൊക്കെ ഇവരെ ബാധിക്കാൻ തുടങ്ങും. അത് തന്നെയല്ല, വീടിൻ്റെ ദർശനം വരുന്നത് വടക്കോട്ടാണ്. കാരണം വടക്കോട്ട് ദർശനമായിട്ട് വരുന്ന വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഫാമിലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് തന്നെയല്ല, തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടനെടുക്കും. കാരണം നിലവിൽ നമ്മൾ നല്ലൊരു ജോലിയിൽ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ തന്നെ ചിലപ്പം ഏതെങ്കിലും രീതിയിൽ നമ്മൾ അവരുടെ മേലധികാരികൾക്ക് അപ്രീതിക്ക് പാത്രമാവുകയോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയിൽ തരംതാഴ്ത്തുകയോ അല്ലെങ്കിൽ ഉള്ള ജോലി നഷ്ടപ്പെടുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഇതിനകത്ത് ദാമ്പത്യത്തിൻ്റെ ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു സെപ്റ്റി ടാങ്കോ മലിനജലം കെട്ടിക്കിടക്കുന്ന ഒരു ടാങ്ക് വന്നിട്ടുമുണ്ട്. അപ്പം ദാമ്പത്യപരമായിട്ടുള്ള പൊരുത്തക്കേടുകളും പ്രശ്നങ്ങളും ഒക്കെ വന്നു പോകും. അതിൻ്റെ കൂടെ ജാതകത്തിൽ ചെറിയ സമയമോശമുണ്ട്. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇത് വളരെ മൂർച്ഛന്യ അവസ്ഥയിലേക്ക് എത്തും. അതാണ് ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ ഈ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം ഒരു വർക്ക് ഏരിയ മതിലുമായിട്ട് ചേർത്തെടുത്തിട്ടുണ്ട്. കാരണം വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ ഇതുപോലെ ചേർത്ത് അടച്ചു കെട്ടി ചെയ്യുന്ന വീടുകളിൽ താമസിക്കുന്ന അന്തേവാസികൾക്ക് കഷ്ടനഷ്ടങ്ങളുണ്ടാവാം. അതുപോലെ തൊഴിൽ തടസ്സമുണ്ടാവാം. കുട്ടികൾക്ക് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോബ്ലങ്ങളുണ്ടാവാം. ഗ്രഹനാഥന് എല്ലാ രീതിയിലും പരാജയങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇത് ഇവരെ സംബന്ധിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും പോർഷൻസ് പൊട്ടിച്ചൊക്കെ കളയാൻ പറഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടാവുമെന്ന് 100% എനിക്കറിയാം. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്നത് വാസ്തുവിൻ്റെ എലമെൻസുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പം മെയിൻ വാതിലിലും വെളിയിലോട്ട് തുറക്കുന്ന വാതിലിലും ഈ ഒരു സംഭവങ്ങൾ നമ്മൾ പിടിപ്പിച്ച് കഴിയുമ്പോൾ വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ ഇതിനകത്ത് ഒഴിവാക്കാൻ പറ്റും. ഒരു പരിധി എന്ന് വെച്ചാൽ 100-70% അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. കൂടാതെ ഈ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും ഈ ഗ്രഹനാഥയുടെയും അതിൻ്റെ ആ കുട്ടികളുടെയും കൂടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഏതൊക്കെ പോർഷൻസാണോ ഇവർക്ക് മോശമായിട്ടുള്ളത്, ദാമ്പത്യത്തിൻ്റെ ഭാഗമാണെങ്കിൽ അത്, തൊഴിലിൻ്റെ ഭാഗമാണെങ്കിൽ അത്, അതുപോലെ കുട്ടികളുടെ പോർഷനാണെങ്കിൽ അത്, ഏത് പോർഷൻ ആണോ ഇവർക്ക് ദോഷകരമായിട്ടുള്ളത് ആ ഭാഗങ്ങളെല്ലാം എനർജൈസ് ചെയ്യുക. എനർജൈസ് ചെയ്യുമ്പോൾ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ടാണ് നമ്മൾ എനർജൈസ് ചെയ്യുന്നത്. ഒരു 20 ദിവസം കൃത്യമായിട്ട് ആ പഞ്ചഭൂതങ്ങൾ അവിടെ ഇരിക്കുമ്പം തൊഴിൽ ഭാഗമാണെങ്കിലും പ്രശസ്തിയുടെ ഭാഗങ്ങളും ദാമ്പത്യത്തിൻ്റെ ഭാഗമാണെങ്കിലും അവിടുത്തെ കംപ്ലൈൻറ്റുകൾ പെട്ടെന്ന് മാറുന്നതായിട്ട് കാണാം. അതൊരു ബാറ്ററി ചാർജ് ചെയ്യുന്ന പോലെയാണ്.
ഒരു ബാറ്ററിയിൽ നമ്മൾ കറണ്ട് കൊടുക്കുമ്പോൾ അതൊരു കൃത്യസമയത്തല്ലേ ഫുൾ ചാർജ് ആവത്തുള്ളൂ. നമുക്കൊരു പഞ്ചഭൂതങ്ങളെ ഒരു ദിക്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 20 ദിവസം കൊണ്ട് അത് ചാർജ് ആവും. അപ്പോൾ അത് നമുക്ക് ചാർജ് ആയോ എന്നറിയുന്നത് നമുക്കത് ഫീൽ ചെയ്യും. ആ ഒരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുമ്പം അതിനകത്ത് താമസിക്കുന്നവർക്ക് തന്നെ ആ ഒരു പ്രയാസങ്ങൾ മാറി എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും. അത് സ്ഥിരമായിട്ട് അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ മതിൽ വെളിയിൽ മുട്ടിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ നിൽക്കുവാനായിട്ടുള്ള വാസ്തുവിൻ്റെ എലമെൻറ്റ്സ് വാങ്ങിച്ച് ഡോറിൽ തൂക്കുമ്പോൾ വെളിയിൽ നിന്നുള്ള നെഗറ്റീവ്സൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അതുവഴി കുറേ ദോഷങ്ങൾ ഇവർക്ക് മാറ്റാം. അതുപോലെ ഈ വീട് നിൽക്കുന്നത് ഒരു മുക്കവലയുടെ ഭാഗത്തായിട്ടാണ് അതിൻ്റെ ഒരു വഴിമുട്ടിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആ വഴിമുട്ട് വരുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് താനും. കാരണം മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങളും ബിസിനസ്സിൽ നഷ്ടങ്ങളും ചിന്താക്കുഴപ്പങ്ങളും വെറുതെയുള്ള യാത്ര അലച്ചിലുമൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഇതിൻ്റെ ഗേറ്റ് തുടങ്ങുന്ന രണ്ട് തൂണിലും കോൺവെക്സിന് മിറർ പിടിപ്പിക്കുകയാണെങ്കിൽ വഴിമുട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കി കിട്ടും. കാരണം വഴിമുട്ട് നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് അതിനകത്ത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ വീട് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ അതനുസരിച്ചൊരു സ്ഥലം നമ്മൾ കണ്ടുപിടിക്കണമായിരുന്നു. ഓൾറെഡി ഇപ്പം വഴിമുട്ട് വന്നു പോയി, ഇനി നമുക്ക് ചിന്തിക്കേണ്ടത് ഇതിനെങ്ങനെ നമ്മൾ പരിഹരിക്കാമെന്നുള്ളത് മാത്രമാണ്. അത് കോൺവെക്സിൻ്റെ മിറർ പിടിപ്പിക്കുമ്പം അത് പിടിപ്പിക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താവാൻ ഓർക്കണം. കാരണം വെച്ചാൽ ഒരിക്കലും വീടിനോട് ദർശനമായിട്ടല്ല അത് വെക്കേണ്ടത്, വഴിമുട്ടിന് അഭിമുഖമായിട്ട് കോൺവെക്സിൻ്റെ മിറർ ഒരു 5 അടി ഹൈറ്റിൽ അത് വെക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നതിന് കാരണമായി തീരും. അതല്ല, അതിൻ്റെ ഒരു ചേഞ്ച് ഇവരെപ്പോൾ വെക്കുന്നോ അന്നേരം തൊട്ട് അവർക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. കാരണം ഇവരെ ബാധിച്ചിരിക്കുന്ന ഈ വിഷയങ്ങൾ 99% ഈ വീടും വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. ഇതിനിവർ എപ്പോൾ പ്രതിവിധി കാണുന്നോ അന്നേരം തൊട്ട് ഇതിനൊരു പരിഹാരം അവർക്ക് ആവുകയും ചെയ്യും. കാലക്രമേണ കൃത്യമായിട്ട് ഈ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് അറേഞ്ച് ചെയ്ത് പോവുകയാണെങ്കിൽ തൊഴിൽ തടസ്സങ്ങളും ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളൊക്കെ മാറി കിട്ടുകയും ചെയ്യും. കൂടുതലും ഈ വീട് എക്സ്റ്റെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ മിസ്സിംഗ് കോർണർ ശ്രദ്ധിക്കാതെ പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ എന്തൊക്കെ മുൻകരുതലുകൾ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടി നടത്താൻ സാധിക്കും എന്നൊന്ന് പറയാം. നമ്മളെ ഒരു വീട് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് നമ്മളൊരു വീടാണ് നമ്മൾ ആദ്യം പണിയെന്ന് വെച്ചു. അപ്പോൾ അവരുടെ മക്കളൊക്കെ പ്രായമായി കഴിയുമ്പോൾ ചിലപ്പോൾ അവരുടെ കല്യാണം കഴിയുമ്പോഴത്തേക്ക് വീടിന് ചിലപ്പം വലിപ്പം പോരാ എന്ന് തോന്നിയെന്നിരിക്കാം. ആദ്യം വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്ന വീടുകളായിരിക്കില്ല. അപ്പോൾ കിഴക്കോട് ദർശനമായിട്ടുള്ളൊരു വീടാണെങ്കിൽ ഇവരെ ഏതെങ്കിലും ഒരു പോർഷൻ അല്ലെങ്കിൽ ഒരു സിറ്റ് ഔട്ടോ ഏതെങ്കിലും ഒരു ഭാഗം കൂട്ടിയെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമായിട്ടായിരിക്കും ഇവർ പ്രൊജക്റ്റ് ചെയ്യുക. വാസ്തുവിൽ നമ്മളൊരു കറക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഒരു മൂലയിൽ നിന്ന് അങ്ങേ മൂല വരെ നമ്മൾ കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ മിസ്സിംഗ് കോർണറുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു വീടെടുക്കുമ്പം അതിൻ്റെ അകത്തൊരു വാസ്തു പുരുഷൻ നിറഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു സങ്കല്പം. അതിനകത്ത് അയാളുടെ അവയവങ്ങൾ ഓരോ കോർണറിലുണ്ട്. അപ്പം ഏത് ഭാഗമാണോ കട്ടായി പോകുന്നത് ആ ഭാഗം എന്താണോ ആ ഭാഗത്തെ വാസ്തു പുരുഷൻ്റെ അവയവത്തിന് അത് അംഗവൈകല്യം സംഭവിക്കാം. അതുകൊണ്ട് അത് തന്നല്ല, ചിലപ്പോൾ തൊഴിലിൻ്റെ ഭാഗമായിരിക്കാം, ദാമ്പത്യത്തിൻ്റെ ഭാഗമായിരിക്കാം, പ്രശസ്തിയുടെ ഭാഗങ്ങളായിരിക്കാം, കുട്ടികളുടെ പോർഷൻ ആയിരിക്കാം. ഒരു വീടിനെ നമ്മൾ 8 ആയിട്ട് ഡിവൈഡ് ചെയ്താൽ ഇങ്ങനെ 8 ഭാഗവും ഓരോ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് വീടിൻ്റെ ഒരു ഭാഗങ്ങളും നമുക്ക് മിസ്സിംഗ് കോർണറായിട്ട് വരാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളിപ്പോൾ 1500 സ്ക്വയർ ഫീറ്റ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് വലുതാക്കാൻ പോകുമ്പോൾ അതിൻ്റെ ചുറ്റളവ് മാറും. അപ്പോൾ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നത് എത്ര ആണോ നമുക്ക് ആവശ്യം അതനുസരിച്ച് നമ്മൾ നല്ലൊരു ചുറ്റളവിലേക്ക് അതിനെ കൊണ്ടുവന്നില്ലെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന പോലുള്ള ദോഷങ്ങൾ വരാം. പിന്നെ ചില വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ചില സ്റ്റാറുകൾ അവർക്ക് പൊരുത്തപ്പെടണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും അനുയോജ്യമായിട്ടുള്ളൊരു നക്ഷത്രത്തിലേക്കും നല്ലൊരു ചുറ്റിലേക്കും അത് മാറ്റിയെടുക്കുകയാണെങ്കിൽ അതുവഴി ഇവർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ കൈവരുത്തുന്നതിന് സാധിക്കും. ഓരോ ആൾക്കാർക്കും ഓരോ തലയിലെഴുത്തുണ്ട്. ഓരോ ആൾ ഇന്നതാവണം ഇന്നതാവണം എന്നുള്ളത് നേരത്തെ എഴുതി വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. നമുക്ക് വാസ്തു ചെയ്യുമ്പോഴായാലും ജ്യോതിഷം ചെയ്യുമ്പോഴാണെങ്കിലും ആ ഒരു ഭാഗത്തെ അദ്ദേഹത്തിൻ്റെ ബ്ലോക്കുകൾ മാത്രം മാറ്റി വിടുവാനേ ഞങ്ങൾക്ക് പറ്റുകയുള്ളൂ. കാരണം ആ ഒരു ബ്ലോക്കുകൾ മാറ്റി വിടുമ്പം അദ്ദേഹത്തിന് എവിടെ വരെ പോകാൻ പറ്റുമോ അവിടെ വരെ അദ്ദേഹത്തിന് എത്താൻ പറ്റും. അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ തൊഴിൽപരമായിട്ടുള്ള വിഷയങ്ങളും ദാമ്പത്യപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ വന്നിരിക്കുന്നത് ഈ വീടും വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അത് എപ്പോൾ അവരെ പരിഹാരം കാണുന്നു അന്നേരം തൊട്ട് അതിൻ്റെ ആ ഒരു ചേഞ്ച് അവർക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. ആ വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും. വാസ്തുശാസ്ത്രത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ എന്ത് പ്രശ്ന പരിഹാരങ്ങൾക്കാണെങ്കിലും ശ്രീ ഡെന്നിസ് ജോയിൽ നിന്നാണ് മറുപടി ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്ന പരിഹാരങ്ങൾ ഉറപ്പാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ സംശയങ്ങൾക്കും പ്രശ്ന പരിഹാരങ്ങൾക്കും ഞങ്ങൾക്ക് എഴുതുക. എഴുതിയറിയിക്കേണ്ട വിലാസം ജ്യോതി പ്രൊഡ്യൂസർ ദേവാമൃതം കൗമുദി ടിവി കൗമുദി ബിൽഡിംഗ്സ് പേട്ട തിരുവനന്തപുരം. ദിവാമൃതത്തിൻ്റെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായവുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടെ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം. പൂർണപ്രഭവിരിയും മൺതരിയിൽ ഇരു സന്ധ്യകൾ തന്നിലാവിൻ മേലൊരു പ്രഭയായി കൊളുത്തുന്നു ദീപനാളം. അതു തൻ കൃപയായി പകരുന്നു ദേവാമൃതം.
അറിയുന്നു നാമീ നിത്യ ചൈതന്യത്തെ ഋതുക്കൾ പകർന്ന് ഗുരുവര്യന്മാരിലൂടെ കാലങ്ങൾക്കിപ്പുറവും അണയാത്തൊരു നാളം കൃപയായി പകർത്തുന്നു ദേവാമൃതം. മറക്കുന്നു നാം ഇന്നു നമ്മളെ തന്നെ വേദാന്തമില്ലാത്ത നാൾ വഴിയിൽ അറിവിൻ്റെ ആ ദിവ്യ പ്രഭയായി ചൊരിയുന്നു ഗുരുവരുളാകുന്ന ദേവാമൃതം. ഗുരുവരുളാകുന്ന ദേവാമൃതം.